ഫ്രണ്ട്സ്, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഒരു ബാത്റൂമിന് ഷവറിന് വേണ്ടി കട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഞങ്ങളൊരു പെടൽ പെട്ടെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ ഭാഗത്തായിട്ട് നമുക്ക് വയറിങ്ങിൻ്റെ ഒരു പൈപ്പ് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു സീനായി മാറി ഇവിടെ. അപ്പോൾ അതെങ്ങനെ പരിഹരിക്കുക എന്നുള്ളൊരു വീഡിയോ ആണ് ഇപ്പോൾ ഞാൻ കാണിച്ചു തരാൻ പോണത്. അതിന് ആവശ്യം നമുക്ക് ആ പൈപ്പ് ബെൻഡ് അടിക്കാൻ വേണ്ടിയിട്ടൊരു ബെൻഡിങ് സ്പ്രിങ് ആണ്. അപ്പോൾ ഒരു 20യുടെ ബെൻഡിങ് സ്പ്രിങ് അടിക്കുക. എന്നിട്ട് ആവശ്യമായ രീതിക്ക് നമുക്ക് എങ്ങനെ വേണമെങ്കിലും പൈപ്പ് ബെൻഡ് അടിക്കുക, അതേപോലെ ബെൻഡ് അടിക്കുക. അതുപോലെ നമ്മൾ ബെൻഡ് അടിച്ചത് ഈ രൂപത്തിലാക്കിയിട്ടുണ്ട്. ഈ സാധനം നമ്മളിതിൽ സെറ്റ് ചെയ്തിട്ട് പൈപ്പ് അടിച്ചാൽ ക്ലിയർ ആയിട്ട് അവിടെ പൈപ്പ് ഇരുന്നോളൂ. അപ്പോൾ ഇത് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇതാണ് ഞങ്ങളിത് സെറ്റ് ചെയ്തിട്ടുള്ള ഫുൾ വീഡിയോ കേട്ടോ. കണ്ട, ഒരു കുഴപ്പമില്ല. ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ സ്പ്രിങ്ങൊക്കെ തള്ളി നോക്കിയിട്ടാ. ഇനി അഥവാ തേക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ വയറ് വലിക്കാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് സ്പ്രിങ്ങൊക്കെ തള്ളി നോക്കി. ഒരു കുഴപ്പമില്ല. PVC ടാപ്പും സൂപ്പറായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്.